പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ വരുന്നത്, ഈ പാലക്കാട് നഗരസഭയ്ക്ക് മുന്നിൽ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പറയുന്നതിന് മുൻപ് തന്നെ ശോഭയ്ക്ക് ഒരു സ്വാഗതം നൽകിക്കൊണ്ടുള്ള ഒരു ഫ്ലെക്സ് വച്ചിരുന്നു. പക്ഷേ അതിനുശേഷം ഇന്നലെ രാത്രിയാണ് ഇതാരോ കത്തിച്ച നിലയിൽ കാണുന്നത്. ഈ ഫ്ലെക്സിന്റെ ഈ ഭാഗങ്ങളിൽ നമുക്ക് നോക്കിയാൽ അറിയാം, ഇത് കത്തിച്ച് ഇവിടെ ഈ ഭാഗത്തായപ്പോൾ കെട്ടുന്ന രീതിയിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ ഇന്നലെ രാത്രി ആയിരിക്കണം ഈ ഫ്ലെക്സ് ആരോ കത്തിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീമതി ശോഭാ സുരേന്ദ്രന് പാലക്കാടൻ കാവിക്കോട്ടയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഫ്ലെക്സ് നഗരസഭയുടെ സമീപത്ത് വച്ചിരുന്നത്. ഈ ഫ്ലെക്സ് ആണ് ഇപ്പോൾ ആരോ കത്തിച്ചത്. ഒരുപക്ഷെ രാത്രി ആയിരിക്കണം ഇതിങ്ങനെ ഉണ്ടായതെന്നാണ് കരുതുന്നത്. ഏതായാലും വളരെ, അതായത് എന്താണ് ഇതിന് കാരണം, ആരാണ് കത്തിച്ചതെന്നുള്ള തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ മറ്റ് അടിഭാഗത്തു നിന്നൊന്നുമല്ല ഇങ്ങനെ കത്തിച്ച് തുടങ്ങുന്നത് കണ്ടത്, ഈ ഭാഗത്ത് മാത്രം ചെയ്ത് കത്തിക്കുകയാണെന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളും ഈ ഫ്ലെക്സും കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇത് നമ്മൾ പല തരത്തിലുള്ള സംഘടനാ പ്രശ്നങ്ങൾ ബി ജെ പിയും, നമ്മൾ നേരത്തെ കോൺഗ്രസിൻ്റെ കാര്യം പറഞ്ഞു, അതേ രീതിയിൽ തന്നെ ബി ജെ പിക്കും ഇത്തരത്തിൽ പലതരത്തിലുള്ള സംഘടനാ പ്രശ്നങ്ങളുണ്ടെന്നുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ നമുക്ക് വന്നിരുന്നു. ഓരോ മുന്നണിക്കും അവരുടേതായ പല പ്രശ്നങ്ങളുമുണ്ട്. അതിൽ ഒരു പ്രധാന പ്രശ്നമായി വന്നിരുന്നത് ഈ ശോഭ വിഭാഗവും കൃഷ്ണകുമാർ വിഭാഗവും തമ്മിലുള്ള ഒരു പ്രശ്നങ്ങൾ ഈ ഒരു ഇലക്ഷനെ ബാധിക്കുമോ എന്നുള്ളതാണ്. ഒരുപക്ഷെ അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള സൂചനകളാണോ ഈ ഫ്ലെക്സ് കത്തിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിയത് എന്നുള്ള തരത്തിലുള്ള സംശയങ്ങളൊക്കെ തന്നെ സ്വാഭാവികമായും ബി ജെ പി നേതൃത്വത്തിന് അല്ലെങ്കിൽ ഉണ്ടാകാം. ഇത് എന്താണ്, ആരാണ് കത്തിച്ചതെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. അത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഇനി വരും മണിക്കൂറുകളിൽ ഒരുപക്ഷെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പടലപ്പിണക്കങ്ങൾ വലിയ പ്രശ്നമാണെങ്കിൽ ബി ജെ പിക്കും ഇത്തരത്തിലുള്ള ഇന്റേണൽ ഇഷ്യൂസ് ഉണ്ട്. അതേസമയം തന്നെ എൽ ഡി എഫിന് ഇടതുമുന്നണിയുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് സരിൻ ഇന്നലെ പറഞ്ഞ വിവാദ പരാമർശങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇടതുപക്ഷത്തെയും ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. അങ്ങനെ മൂന്ന് മുന്നണികൾക്കും അവരുടേതായ പല പല പ്രശ്നങ്ങളും പാലക്കാടൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുണ്ട്. അങ്ങനെ ഈ പല പ്രശ്നങ്ങൾക്കിടയിലും സംഭവബഹുലമായി തന്നെ പാലക്കാടൻ ഉപതെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോവുകയാണ്.